പ്രധാനമന്ത്രി തൊഴിൽദാന പദ്ധതി പ്രകാരം വായ്പയെടുത്ത സംരംഭകർ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. സബ്സിഡി ലഭിക്കാത്തതിനെ തുടർന്ന് നിരവധി സംരംഭങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ട സാഹചര്യമെന്നാണ് സംരംഭകരുടെ പരാതി. പ്രധാനമന്ത്രി തൊഴിൽദാന പദ്ധതി PMEGP പ്രകാരം വായ്പയെടുത്ത് സംരംഭം തുടങ്ങിയ നിരവധി യൂണിറ്റുകളാണ് അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുന്നത്. യൂണിറ്റുകൾ പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ട ചുമതല കേന്ദ്ര സർക്കാർ സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചതോടെയാണ് പദ്ധതി അവതാളത്തിലായത്. സ്വകാര്യ ഏജൻസി റിപ്പോർട്ട് നൽകാത്തതിനാൽ ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട സബ്സിഡി തുക സംരംഭകന്റെ വായ്പാ തുകയിലേക്ക് അഡ്ജസ്റ്റ് ആവാത്തതാണ് പ്രശ്നം. സബ്സിഡി തുക സ്വന്തം പേരിൽ ബാങ്കിലുണ്ടായിട്ടും തുകയും പലിശയും അടയ്ക്കേണ്ടി വരികയാണ് സംരംഭകർ. ഇതോടെ സംരംഭം തുടങ്ങി കെണിയിലായിരിക്കുകയാണ് നിരവധി പേർ. പല സംരംഭകരും ബാങ്കിൽ ചെല്ലുമ്പം ഈ ലോൺ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, സബ്സിഡി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, സബ്സിഡി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളെ തുക വായ്പ തിരിച്ചടച്ചുകൊണ്ടിരിക്കണം. സത്യത്തിൽ സംരംഭകന് അടയ്ക്കേണ്ടതില്ല, സ്വന്തം പേരിൽ തുകയുണ്ട്. എന്നിട്ട് പോലും ബാങ്ക് പറയുന്നു നിങ്ങൾ സംഖ്യ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ജപ്തി നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്ന എത്രയോ ആളുകൾ പ്രശ്നങ്ങളുണ്ട്. അവർക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ അടച്ചു പൂട്ടിയ യൂണിറ്റുകൾ എല്ലാ ജില്ലകളിലുമുണ്ട്. മറ്റ് വായ്പകൾക്ക് വേണ്ടി ആധാരം പോലും പലർക്കും ബാങ്കിൽ നിന്ന് തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയെ വിശ്വസിച്ച് സംരംഭം തുടങ്ങിയ പലരും ബാങ്കുകളുടെ ജപ്തി ഭീഷണിയിലും. ആത്മഹത്യയുടെ വക്കിലാണ് സംരംഭകർ. 6000-ലധികം യൂണിറ്റുകളാണ് കോഴിക്കോട് ജില്ലയിൽ മാത്രം അടച്ചുപൂട്ടലിൽ എത്തി നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതിയെ വിശ്വസിച്ച നിരവധി തൊഴിലാളികൾക്കും ഇതോടെ വരുമാന മാർഗം നഷ്ടമാവുകയാണ്. കൈരളി ന്യൂസ്, കോഴിക്കോട്.